ഇൻസ്റ്റൻറ്റ് ഹിറ്റ് തന്നെയായിരുന്നു. 4 വർഷം കൊണ്ട് 5 ലക്ഷം യൂണിറ്റാണ് വിറ്റഴിച്ചത്. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് എൻ്റെ നാടായ ആലത്തൂരിലാണ്. ഇവിടെ ഇത് ഞങ്ങളുടെ കാവ് മൈതാനം. ഇവിടെ ഞങ്ങളുടെ ആലത്തൂർ വേലയും പൂരമൊക്കെ ഇവിടെയാണ് നടക്കുക. ഇവിടെ RTO ടെസ്റ്റൊക്കെ ഇവിടെയാണ് നടക്കുക. അപ്പോൾ നിങ്ങളെ ഇവിടെ വന്നപ്പോൾ വെറുതെ ഒന്ന് കാണിച്ചു എന്നേ ഉള്ളൂ. ഇവിടെ വെറുതെ വന്നല്ല, ഒരു സ്പെഷ്യൽ ഗസ്റ്റ് ഉണ്ട് നമ്മുടെ കൂടെ. വിറ്റാര ബ്രെസ്സയാണ് 2020. അപ്പോൾ ഇതിൻ്റെ റിവ്യൂ വീഡിയോ ആണ് നമ്മളിന്ന് ഈ വീഡിയോയിലൂടെ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് റിവ്യൂ ചെയ്യാൻ പോകുന്നത് വിറ്റാര ബ്രെസ്സയാണ്. അപ്പോൾ വിറ്റാര ബ്രെസ്സിനെ കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ 2016 ബ്രെസ്സയെ മാരുതി ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ കോമ്പാക്റ്റ് SUV സെഗ്മെൻറ്റിലാണ്. അതൊരു ഇൻസ്റ്റൻറ്റ് ഹിറ്റ് തന്നെയായിരുന്നു. 4 വർഷം കൊണ്ട് 5 ലക്ഷം യൂണിറ്റാണ് വിറ്റഴിച്ചത്. അപ്പോൾ ബ്രെസ്സയെ എത്രത്തോളം ഇന്ത്യയിലെ ആൾക്കാർ സ്നേഹിച്ചു എന്നുള്ളതിന് വലിയ വിശദീകരണം വേണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് 2020 ഫേസ് ലിഫ്റ്റഡ് വിറ്റാര ബ്രെസ്സ. ഷേപ്പിൽ കാര്യമായ വ്യത്യാസമൊന്നും വന്നിട്ടില്ല, എന്നാലും കുറച്ച് ഫീച്ചേഴ്സൊക്കെ വർദ്ധിച്ചിട്ടുണ്ട്. ആദ്യമായിട്ട് പറയുകയാണെങ്കിൽ LED ഹെഡ് ലാംപ്സാണ്, പ്രൊജക്ടർ ടൈപ്പ്. അതിലൊരു ക്രോമിയം ഫിനിഷ് മുകളിൽ കൊടുത്തിട്ടുണ്ട്, ഒരു കൺപീലി പോലെ. അത് നല്ല ചന്തമുണ്ട്. ഇതിൻ്റെ ഗ്രില്ല് നോക്കുകയാണെങ്കിൽ വലിയൊരു ക്രോമിയം പ്ലേറ്റാണ്. പക്ഷേ എനിക്ക് ക്രോമിയം അധികം ഉപയോഗിക്കണത് ഇഷ്ടമല്ല, എന്നാലും കുഴപ്പമില്ല. ഇത് പഴയ ഡിസൈനിൽ നിന്നും വലിയ വ്യത്യാസമൊന്നുമില്ല. ഇനിയിപ്പോൾ താഴേക്ക് നോക്കുകയാണെങ്കിൽ ഒരു വലിയ ഫോഗ് ലാമ്പ് കൊടുത്തിട്ടുണ്ട്. ഇത് ഹലോജൻ തന്നെയാണ്, അതിൽ മാറ്റമൊന്നുമില്ല. വലിയൊരു ബ്ലാക്ക് ഇൻസേർട്ടിനകത്താണ് അത് കൊടുത്തിട്ടുള്ളത്. ഒരു അത്യാവശ്യം വലിയ ബമ്പറാണ്. ഒരു കോമ്പാക്റ്റ് SUV എന്ന സെഗ്മെൻറ്റാണിത്. അതുകൊണ്ട് അത്യാവശ്യം അതിൽ വലിയ ബമ്പർ തന്നെ കൊടുത്തിട്ടുണ്ട്. അതിലൊരു ഫേക്ക് സ്കിഡ് പ്ലേറ്റും കൂടി കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു അലൂമിനിയം ഫിനിഷ് പോലെ കൊടുത്തിട്ടുണ്ട്. അതിലാണ് നമ്പർ പ്ലേറ്റ്. ഉള്ളിൽ എയർ ഡാമും ഹോണൊക്കെ നമുക്ക് കാണാം. വലിയൊരു സുസുക്കിയുടെ ലോഗോ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സൈഡിലോട്ട് വരികയാണെങ്കിൽ ഒരു 16 ഇഞ്ച് അലോയ് വീൽസാണ്. ഡയമണ്ട് കട്ട് ഡ്യുവൽ ടോൺ അലോയ് വീൽസാണ്. ഇതിൻ്റെ ഒരു പ്രൊഫൈൽ സൈസ് പറയുകയാണെങ്കിൽ 215/60R16 ഇതിൻ്റെ ഒരു പ്രൊഫൈൽ സൈസ്. നല്ല അടിപൊളിയായിട്ടുണ്ട്. ഒരു ബ്ലാക്കിൻ്റെയും ക്രോമിയം ഫിനിഷൊക്കെ ആയിട്ട് നല്ല അടിപൊളി അലോയ് വീൽസ് തന്നെയാണ്. ഇവിടെ ബോഡി കളർഡ് അല്ല, ഇതൊരു ഡ്യുവൽ ടോൺ വണ്ടിയാണ്. അപ്പോൾ ഒരു ബ്ലാക്കിൻ്റെ ഇതിലാണ്. ഇവിടെ സൈഡ് വ്യൂ മിറർ കൊടുത്തിട്ടുണ്ട്. അതിൽ തന്നെ ടേൺ ഇൻഡിക്കേറ്റേഴ്സ് കൊടുത്തിട്ടുണ്ട്. വലിയ ഗ്ലാസ് ഏരിയയൊക്കെ തന്നെയാണ്. കോമ്പാക്റ്റ് SUV എന്ന ഒരു സെഗ്മെൻറ്റാണല്ലോ, അപ്പോൾ അത്യാവശ്യം വലിയ ഗ്ലാസ് ഏരിയയൊക്കെ തന്നെയാണ്. ഈ SUVൻ്റെ ഒരു ചായ പൂർണ്ണമാക്കാൻ വേണ്ടിയിട്ട് ഒരു 2 റൂഫ് റെയിലും കൂടി കൊടുത്തിട്ടുണ്ട്. പഴയ ആൻറ്റണ തന്നെയാണ്, ഷാർക്ക് ഫിൻ ആൻറ്റണയൊന്നുമല്ല, ഒരു സാധാ നോർമൽ ആൻറ്റണ തന്നെയാണ്. ഒരു പ്യുവർ കീലെസ് എൻട്രിയാണ്. അപ്പോൾ അത്യാവശ്യം വൈഡായിട്ട് തുറക്കാൻ പറ്റുന്ന ഡോറുകളൊക്കെ തന്നെയാണ്. അപ്പോൾ ഉള്ളിലേക്ക് കയറുമ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കാം. ഇനിയിപ്പോൾ ഇവിടെ ഒരു ചെറിയ ക്വാർട്ടർ ഗ്ലാസ് കൊടുത്തിട്ടുണ്ട്. ഇതൊരു സബ് 4 മീറ്റർ വെഹിക്കിളാണ്. ഇതിൻ്റെ ലെങ്ത്ത് പറയുകയാണെങ്കിൽ 3995 mm ആണ് ലെങ്ത്ത്. ഇതിൻ്റെ വീൽ ബേസ് നോക്കുകയാണെങ്കിൽ 2500 mm ആണ്. വിഡ്ത്ത് നോക്കുകയാണെങ്കിൽ 1790 1640 mm ആണ് ഇതിൻ്റെ ഹൈറ്റ്. അപ്പോൾ ഇത്രയാണ് ഓവറോൾ ലെങ്ത്ത്. നമുക്ക് ഇനി ബാക്കിൽ നോക്കുകയാണെങ്കിൽ പണ്ടത്തെ പോലെയല്ല, ഇത് മൊത്തം LED ലൈറ്റ്സ് ആണ് ഇപ്പോൾ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ 2 റിഫ്ലക്ടറുകളും കൊടുത്തിട്ടുണ്ട്. ബാഡ്ജിങ്ങിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഒരുപാടൊന്നും കൊടുത്തിട്ടില്ല. സുസുക്കിൻ്റെ ഒരു ലോഗോ കൊടുത്തിട്ടുണ്ട്. ഒരു വലിയ ക്രോമിയം പ്ലേറ്റിൽ വിറ്റാര ബ്രെസ്സ എന്നുള്ളൊരു മോണോഗ്രാം കൊടുത്തിട്ടുണ്ട്. ഇനി ബമ്പറിലേക്ക് വരികയാണെങ്കിൽ ഒരു ബ്ലാക്ക് കളർ ബമ്പറാണ്. അതിൽ 2 റിഫ്ലക്ടർ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു. ഒരു ഫേക്ക് സ്കിഡ് പ്ലേറ്റും കൂടി കൊടുത്തിട്ടുണ്ട്. SUVൻ്റെ ആ ഒരു ലുക്ക് പൂർണ്ണമാക്കാൻ വേണ്ടി കൊടുത്തിട്ടുള്ളതാണിത്. ഒരു സിംഗിൾ എക്സോസ്റ്റ് പൈപ്പാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഒരു അത്യാവശ്യം വലിയൊരു സ്പോയിലർ തന്നെ കൊടുത്തിട്ടുണ്ട്. അതിലാണ് ഹൈമൗണ്ട് സ്റ്റോപ്പ് ലാമ്പ് ഉള്ളത്. ഇവിടെ ഒരു ചെറിയൊരു വാഷർ നോസിൽ, വൈപ്പർ ഈ ഗ്ലാസ് വാഷ് ചെയ്യാനുള്ള ഒരു നോസിൽ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ബൂട്ട് തുറക്കുകയാണ്. 328 ലിറ്ററാണ് ഇതിൻ്റെ ബൂട്ട് കപ്പാസിറ്റി എന്ന് പറയുന്നത്. ഒരു ചെറിയ ഒരു പാർസൽ ട്രേ കൊടുത്തിട്ടുണ്ട്, റിമൂവബിളാണ്. ഇവിടെ ചെറിയൊരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. ചെറിയ സാധനങ്ങളൊക്കെ മറ്റും ഇവിടെ വയ്ക്കാവുന്നതാണ്. ഇനിയിപ്പോൾ ഇതിൻ്റെ അടിയിൽ സ്പെയർ വീല് ഇതിൻ്റെ അടിയിലാണ്. ഇതും ഫുൾ സൈസ് സ്പെയർ വീലുകളാണ്, സ്പേസ് സേവറൊന്നുമല്ല. അപ്പോൾ ഇതിൻ്റെ ബൂട്ട് സ്പേസിൻ്റെ ഉള്ളിൽ ഒരു ലൈറ്റും ഒരു ചാർജ് സോക്കറ്റും കൂടി കൊടുത്തിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഒരു ചെറിയൊരു കൂളറോ മറ്റോ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കത് ഉപയോഗിക്കാം. ഇതിൻ്റെ സീറ്റ് ഫോൾഡബിളാണ്, അതുകൊണ്ട് നമുക്ക് കുറച്ചും കൂടി അധികം ബൂട്ട് സ്പേസ് ഇതിൽ നിന്ന് ലഭിക്കുന്നതാണ്. ബൂട്ടടയ്ക്കണേ, ബൂട്ടടയ്ക്കുമ്പോഴാണ് ശ്രദ്ധിച്ചത് ഇവിടെ റിവേഴ്സ് പാർക്കിംഗ് ക്യാമറകളുണ്ട്.
ക്യാമറയുണ്ട്. അപ്പോൾ ബൂട്ട് അടയ്ക്കുമ്പോഴാണ് നമ്മൾ ശ്രദ്ധിച്ചത്. ഇവിടെ സെൻസേഴ്സുകൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബ്രസ്സയുടെ എൻജിൻ ക്യാബിൻ തുറക്കുകയാണ്. ഹൈഡ്രോളിക് സ്റ്റട്ടുകളൊന്നും കൊടുത്തിട്ടില്ല, പഴയ മോഡൽ തന്നെയാണ്. ഇതാണ് ഇതിൻ്റെ എൻജിൻ ക്യാബിന്. 1.5 ലിറ്റർ പെട്രോളാണ്. മാരുതി ഈയിടെ പ്രഖ്യാപിക്കുകയുണ്ടായി ഇനി മുതൽ ഡീസൽ എഞ്ചിൻ ഇല്ലയെന്ന്. അതിൻ്റെ ഭാഗമായി പുതിയതായി ഇറങ്ങുന്ന എല്ലാ വണ്ടികളും പെട്രോൾ എഞ്ചിൻ മാത്രമാണ്. ഇത് സിയാസിലും എർട്ടിക XL6 എസ് ക്രോസിലൊക്കെ കണ്ടുവന്ന പോലെ 1.5 ലിറ്റർ. ഇത് ഹൈബ്രിഡ് എഞ്ചിനാണ്. അപ്പോൾ എഞ്ചിൻ കൂടാണ്ട്, പെട്രോൾ എഞ്ചിൻ കൂടാണ്ട് ഇതിലൊരു ഇലക്ട്രിക് മോട്ടറും കൂടി പ്രവർത്തിക്കുന്നുണ്ട്. ഇതിൻ്റെ പവർ പറയുകയാണെങ്കിൽ 105 PS അതിൻ്റെ 6000 RPM-ലും 138 Nm ടോർക്ക് 4400 RPM-ലുമാണ്. നമ്മളിതിൻ്റെ ബാക്ക് സൈഡിലേക്ക് കയറുകയാണ്. അപ്പോൾ ബോഡി കളേർഡ് ആയിട്ടുള്ളൊരു ഡോർ ഹാൻഡിലാണ് തുറക്കുന്നത്. അത്യാവശ്യം വൈഡായിട്ടൊക്കെ തന്നെ തുറക്കാൻ പറ്റുന്നുണ്ട്. ഇവിടെ നോക്കുകയാണെങ്കിൽ ചെറിയൊരു അലൂമിനിയം ഫിനിഷ് പോലെ കൊടുത്തിട്ടുണ്ട്. അതിൽ ചെറിയ ടെക്സ്റ്റേഡ് ബെൻസിൻ്റെ ലോഗോ ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാം. ബെൻസിൻ്റെ ലോഗോ അതിൽ കൊടുത്തിട്ടുണ്ട്. വല്ല ടൈപ്പ് ഉണ്ടോയെന്ന് അറിയില്ല. ഇവിടെ പവർ വിൻഡോ കൺട്രോളുകൾ, ഇവിടെ ഡോർ തുറക്കാനുള്ള കൺട്രോൾ, അത് ചെറിയൊരു ക്രോമിയം ഫിനിഷ് കണ്ടിട്ടുണ്ട്. ഇത് നമ്മൾ മുമ്പത്തെ വീഡിയോയിൽ എസ് ക്രോസി കണ്ടിട്ടുണ്ടായിരുന്നു. അതൊരു പ്രീമിയം ടച്ചാണ്. ഇത് നമ്മളിതിൻ്റെ അകത്തേക്ക് കയറുകയാണേ. അപ്പോൾ ഇതാണ് ബ്രസ്സയുടെ ഒരു മാക്സിമം ലെഗ് റൂം എന്ന് പറയുന്നത്. മാക്സിമം ലെഗ് റൂം ആകുമ്പോൾ അത്യാവശ്യം നല്ല സ്പേസ് തന്നെയുണ്ട്, ഒന്നും പറയാനില്ല. ഇത് മിനിമം ലെഗ് റൂം. ഇതാണ് മിനിമം ലെഗ് റൂം എന്ന് പറയുന്നത്. അപ്പം അവിടെ ഇരുന്ന് കാണിച്ചു തരുന്നതാണ്. മിനിമം ലെഗ് റൂം ആകുമ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഇരിക്കാൻ കുറച്ച് ടഫാണ്. കാരണം ഞാൻ 6 അടിക്കടുത്ത് നീളമുണ്ട്. അപ്പോൾ ഇത്രത്തോളം ഒന്നും ആരും ഇരിക്കില്ല എന്ന് വിചാരിക്കുന്നു. ഇവിടെ ഒരു ആംറസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അതിൽ ട്വിൻ കപ്പ് ഹോൾഡർ കൊടുത്തിട്ടുണ്ട്. വേണ്ടതെന്നുണ്ടെങ്കിൽ നമുക്ക് അടച്ചു വയ്ക്കാം. ഒരു അത്യാവശ്യം വലിയൊരു ടണൽ കൊടുത്തിട്ടുണ്ട്, സെൻട്രൽ ടണൽ. അപ്പോൾ 3 ആൾക്കാർക്ക് എത്രത്തോളം സുഖപ്രദമായി ഇരിക്കാൻ പറ്റുന്നുള്ളതിൽ വ്യക്തമല്ല. ഇവിടെ ഇതൊരു സ്ലൈഡിങ് ആംറസ്റ്റാണ്. അത് മുമ്പിൽ പോകുമ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കാം. ഒരു റിയർ AC വെൻ്റ് അങ്ങനെ കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല. ഇവിടെ ഒരു ചെറിയ ലാമ്പ് കൊടുത്തിട്ടുണ്ട്. അത് ഹലോജൻ തന്നെയാണ്, LED കൊടുക്കാമായിരുന്നു എന്നൊരു തോന്നൽ. പിന്നെ ഒരു ചാർജിങ് ഷോക്കറ്റോ അങ്ങനെ ഒന്നും തന്നെ കൊടുത്തിട്ടില്ല. പെടലിൽ ഒരു ബോട്ടിൽ ഹോൾഡറും സ്പീക്കർ സിസ്റ്റവും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബ്രസ്സയുടെ അകത്ത് കയറുകയാണ്. അപ്പോൾ ഡോർ പാഡ് നോക്കുകയാണെങ്കിൽ ഇവിടെ ഒരു വലിയ ബോട്ടിൽ ഹോൾഡറും വലിയ സ്പീക്കറും ഒരു ട്യൂറ്ററും കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ക്രോമിയം പിൻസ് കൊടുത്തിട്ടുണ്ട്. ഒരു പ്രീമിയം ടച്ച് ഉണ്ട് ഞാൻ നേരത്തെ പറഞ്ഞു. ഇവിടെ പവർ വിൻഡോ കൺട്രോളുകളും ഡോർ അൺലോക്കിൻ്റെ കൺട്രോളുകളും കൊടുത്തിട്ടുണ്ട്. പിന്നെ അകത്തേക്ക് നോക്കുകയാണെങ്കിൽ ഇതൊരു മാനുവൽ ഗിയർ ബോക്സാണ്. 5 സ്പീഡ് മാനുവലാണ്. ഇത് കൂടാണ്ട് ഒരു 4 സ്പീഡ് ടോർക്ക് കൺവേർട്ടർ ഗിയർ ബോക്സും വരുന്നുണ്ട്. നമ്മൾ നേരത്തെ എക്സ്ക്രോസിൽ കണ്ട അതേ ഗിയർ ബോക്സ്, പക്ഷെ ആദ്യം വന്നത് ഇതിലാണ്. പിന്നെ വലിയൊരു ഡെഡ് പെഡൽ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ലോങ് റൈഡൊക്കെ പോകുമ്പോൾ നമുക്ക് നല്ല സുഖപ്രദമായിരിക്കാം. അപ്പോൾ ഇതാണ് ബ്രസ്സയുടെ സ്റ്റിയറിംഗ് വീല്, അല്ല റദർ റാപ്പ് ചെയ്ത സ്റ്റിയറിംഗ് വീലാണ്. ഇവിടെ ഒരു മ്യൂട്ട് ചെയ്യാൻ ബട്ടണിൽ കൊടുത്തിട്ടുണ്ട്. മോഡ്, വോളിയം പ്ലസ് മൈനസ്, സീക്ക് ചെയ്യാനുള്ള ബട്ടൺസ്, ക്രൂയിസ് കൺട്രോളിൻ്റെ സെറ്റ് ചെയ്യാനുള്ള ക്യാൻസൽ ചെയ്യാനുള്ള ബട്ടൺസൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററിലേക്ക് നോക്കുകയാണെങ്കിൽ ലെഫ്റ്റ് സൈഡ് ടാക്കോമീറ്ററും റൈറ്റ് സൈഡ് സ്പീഡോമീറ്ററും തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിനകത്ത് എന്തൊക്കെയുള്ളതെന്ന് നോക്കിയാൽ ട്രിപ്പ് പോലുള്ള കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ആവറേജ് ഫ്യൂവൽ എഫിഷ്യൻസി, റേഞ്ച്, കിലോമീറ്റർ പെർ ലിറ്റർ, അങ്ങനെ പല കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഇവിടെ കുറച്ച് വാണിങ്ങുകളും ഇവിടെ മറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ എൻജിൻ ടെമ്പറേച്ചറും ഫ്യൂവലിൻ്റെ ഇതും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അകത്തേക്ക് ഇൻറ്റീരിയർ നോക്കുകയാണെങ്കിൽ, അപ്പോൾ ഇതാണ് ബ്രസ്സിൻ്റെ കീ എന്ന് പറയുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ട എസ്ക്രോസിൻ്റെ സെയിം കീ തന്നെയാണ്. ലോക്ക് അൺലോക്ക് അല്ലാതെ വേറെ ബൂട്ട് ഓപ്പൺ ചെയ്യാനുള്ളൊരു ഡെഡിക്കേറ്റഡ് ബട്ടൺസ് ഒന്നും നമ്മളിതിൽ കണ്ടില്ല. അപ്പോൾ ഇതിവിടെ മാറ്റി വയ്ക്കണേ. പിന്നെ ഇവിടെ നോക്കുകയാണെങ്കിൽ ഒരു ചെറിയൊരു ചാർജ് സോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. USB ഓക്സ് പോർട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്സ് പോർട്ട് പല വണ്ടികളും കണ്ടുവരുന്നില്ല. മാരുതി ഇപ്പോഴും അത് കീപ്പ് ചെയ്യുന്നുണ്ടെന്ന് പറയാം. അത് ക്ലോസ് ചെയ്യാനുള്ളൊരു ഇതും കൊടുത്തിട്ടുണ്ട്. ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ AC-യുടെ സിസ്റ്റം മറ്റും ഇവിടെയാണ് കൊടുത്തിട്ടുള്ളത്. ഇത് മാരുതിയുടെ വണ്ടികൾ കണ്ടുവരുന്ന പോലെ ഒരു നോർമൽ സിസ്റ്റമാണ്, മൾട്ടിമീഡിയ സിസ്റ്റം. ഇവിടെ ഹസാർഡ് ലൈറ്റ്, അത്യാവശ്യം വലിയൊരു ഡാഷ്ബോർഡ് തന്നെയാണ്. AC വെൻറ്റുകളൊക്കെ നോക്കുകയാണെങ്കിൽ പിയാനോ ബ്ലാക്കിൻ്റെ ഒരു ഫിനിഷ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മുകളിലൊരു ഗ്ലോ ബോക്സും താഴെ വേറൊരു ഗ്ലോ ബോക്സും കൂടി കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിയൊരു ഗ്ലോ ബോക്സ് തന്നെയാണ്.
ഇവിടെ AC വെൻറ്റിന് ചുറ്റും ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷിങ് കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മൾട്ടിമീഡിയ സിസ്റ്റത്തിൽ വരികയാണെങ്കിൽ ഇതിൽ ആൻഡ്രോയിഡ് ഓട്ടോ, ആപ്പിൾ കാർപ്ലേ കൂടാതെ മാരുതിയുടെ ഒരു കണക്റ്റഡ് ആപ്പും കൂടി കൊടുത്തിട്ടുണ്ട്. സെറ്റിങ്സ് നോക്കുകയാണെങ്കിൽ ഡിസ്പ്ലേ, ഡേ ടൈം, വെഹിക്കിൾ അലേർട്സ്, ലോക്ക്, കീപ്പ് ഫയലിംഗ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ അതിലേക്കൊന്നും പോകുന്നില്ല. പാട്ട് വെച്ച് കാണിക്കാൻ ശ്രമിക്കുന്നില്ല, അതുകൊണ്ട് അത് ഓഫ് ചെയ്യണം. ഒരു 5 സ്പീഡ് മാനുവൽ ഗിയർ ബോക്സ് ആണ്. കൂടാണ്ട് ഒരു 4 സ്പീഡ് ടോർക്ക് കൺവെർട്ടർ ടൈപ്പ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു. ഇവിടെ ഒരു വലിയൊരു ഹാൻഡ് ബ്രേക്ക് കൊടുത്തിട്ടുണ്ട് അത്യാവശ്യം. ഇത് സ്ലൈഡിങ് ആംറസ്റ്റ് ആണ്, സ്ലൈഡ് ചെയ്യാൻ പറ്റുന്നതാണ്. തുറക്കുകയാണെങ്കിൽ ചെറിയൊരു സ്പേസ് തന്നെയാണ്, അത്യാവശ്യം ഡീപ്പായിട്ടൊന്നുമില്ല, ചെറിയൊരു ഗ്ലോ ബോക്സ് തന്നെയാണ്. അടയ്ക്കുകയാണേ സ്ലൈഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് നീക്കിയിട്ട് വയ്ക്കാം. വണ്ടി ഓടിച്ച് നോക്കാം. അപ്പോൾ നമ്മൾ ബ്രസ്സ ഓടിക്കുകയാണ്. അത്യാവശ്യം ചെറിയൊരു ഓഫ് റോഡൊക്കെ തന്നെയാണ്. അപ്പോൾ തുടക്കം തന്നെ ഇതിൻ്റെ സസ്പെൻഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ മക്പേഴ്സൺ സ്റ്റട്ടുകളൊക്കെ തന്നെയാണ് ഫ്രണ്ടിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു നല്ല ഫീൽ തന്നെ തരുന്നുണ്ട്. ഇതാണ് ഹോൺ, കേട്ടല്ലോ. ബോണറ്റ് കണ്ടുകൊണ്ട് വണ്ടി ഓടിക്കാമെന്നുള്ളതാണ് ബ്രസ്സയുടെ ഒരു അടിപൊളി ഫീച്ചറായിട്ട് പറയാനുള്ളത്. അപ്പോൾ ഇതിൻ്റെ പവറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ 105 PS ആണ്. 6000 RPM നമുക്കത് കിട്ടുന്നത്. ടോർക്ക് 138 Nm ടോർക്ക്, 4400 RPM നമുക്ക് കിട്ടുന്നത്. വണ്ടി കാല് കൊടുക്കുന്നതിനനുസരിച്ച് നന്നായി പ്രതികരിക്കുന്നുണ്ട്. അതിൻ്റെ തനി ഗുണം കാണിക്കുന്നുണ്ടെന്നൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പോൾ വലിച്ചു കയറി പോകുന്നുണ്ട്. ഇതിന് എഞ്ചിനെ കുറിച്ച് പറയുകയാണെങ്കിൽ 1.5 ലിറ്റർ ഒരു ഹൈബ്രിഡ് എഞ്ചിനാണ്. അപ്പോൾ 138 Nm ടോർക്കും 105 PS പവറെന്ന് ഞാൻ പറഞ്ഞു. ഈ എഞ്ചിന് നമ്മൾ മാരുതിയുടെ മറ്റു പല വണ്ടികളിൽ കണ്ട പോലെ തന്നെ XL6-ലും എർട്ടിഗയിലും സിയാസിലും, അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ട എസ്ക്രോസിലും ഇതേ സെയിം എഞ്ചിൻ തന്നെയായിരുന്നു. അപ്പോൾ ഒരു ഓടിക്കാൻ രസമുള്ള എഞ്ചിനാണെന്നൊക്കെ വേണമെങ്കിൽ പറയാം. 1.5 ലിറ്റർ. അപ്പോൾ മാരുതി ഇപ്പോൾ പല കമ്പനികളും എഞ്ചിൻ്റെ ചെറിയ എഞ്ചിനാണ് ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ 1 ലിറ്റർ ടർബോ പെട്രോളാണ് മിക്ക കമ്പനികളും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. മാരുതിയും ഹോണ്ടയാണ് തോന്നുന്നു വലിയ വലിയ എഞ്ചിനുകളിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നത്. നോക്കുകയാണെങ്കിൽ ടാറ്റ നെക്സോണ്, ഹ്യുണ്ടായി വെന്യൂ, മഹീന്ദ്ര XUV 300, പിന്നെ ഈ ഒരു യുഗത്തിന് തുടക്കമിട്ട ഫോർഡ് എക്കോ സ്പോർട്ട് എന്നൊക്കെ പറയാം. ഒരു നല്ല ഫീൽ കിട്ടുന്നുണ്ട് ബ്രസ്സ ഓടിക്കുമ്പോൾ. ഇതൊരു സ്മാർട്ട് ഹൈബ്രിഡ് എഞ്ചിനാണെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം എസ്ക്രോസി കണ്ട പോലത്തെ സെയിം എഞ്ചിൻ തന്നെയാണ് ഇതിലും. ഈ വണ്ടിയുടെ ഒരു പവർ കുറയുമ്പോൾ ഒരു പുഷ് ചെയ്ത് കൊടുക്കലാണ് ഈ മോട്ടറിൻ്റെ പ്രവർത്തനം. ചുരുക്കി പറയുകയാണെങ്കിൽ ഇതിൽ മാനുവലിൽ ഇവർ അവകാശപ്പെടുന്നത് 17 കിലോമീറ്ററും ഓട്ടോമാറ്റിക്, ഇതിനൊരു ഓട്ടോമാറ്റിക് ഗിയർ ബോക്സും കൂടി ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു. അത് 18.4 കിലോമീറ്റർ എന്താണ് കമ്പനി അവകാശപ്പെടുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഓട്ടോമാറ്റിക് വെർഷൻ കിട്ടുമെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ പ്രധാനമായും വീഡിയോ ചെയ്യാൻ തീരുമാനിച്ചത്. അപ്പോൾ എന്തായാലും ബ്രസ്സ ഓടിച്ചു നോക്കി, നല്ലൊരു വണ്ടി തന്നെയാണ്. അപ്പോൾ നമുക്ക് ഈ വണ്ടി തന്ന ആലത്തൂരിലെ ഇൻഡസ് മോട്ടോഴ്സിൻ്റെ ഷോറൂമാണ് നമുക്ക് ഈ വണ്ടി തന്നത്. അപ്പോൾ അവർക്ക് ഒരു വലിയ താങ്ക് യു ഉണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെയൊക്കെ സപ്പോർട്ടുകൾ പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മൾ ഒരുപാട് ഷോറൂമിൽ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കൗണ്ട് കുറവായതുകൊണ്ട് തന്നെ ചിലവർ വണ്ടി തരാൻ പരിഗണിക്കുന്നില്ല. അപ്പോൾ അത് പേരൊന്നും പറയുന്നില്ല. അപ്പോൾ നിങ്ങളൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ദിവസം കാണാം. ബൈ.